എൻ്റെ എല്ലാ കൂടപ്പുറപ്പുകൾക്കും ജെയിംസ് വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ലാബാൻ. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഒരു അടിപൊളി ഫിഷിങ് കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ആ ഫിഷിങ്ങിൻ്റെ റിസൾട്ട് നിങ്ങൾ കാണണമെങ്കിൽ അതിന് മുമ്പ് നിങ്ങൾ ആ വീഡിയോ നമ്മൾ എവിടെ നിന്ന് തുടങ്ങി എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ പോയി കണ്ടിട്ട് പോകും. അപ്പോഴേക്കും നമ്മൾ ഇവിടുത്തെ ജോലിയൊക്കെ തീരും. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്താണ്, അതായത് ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ അവിടെയാണ് നമ്മൾ. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി നമ്മളിപ്പോൾ ഒരു പണിക്ക് പോവുകയാണ്. അതായത് കരമടി എന്ന് പറയും, ചില സ്ഥലത്ത് കമ്പവലയെന്നും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പണിക്ക് നമ്മളിന്ന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചായിരിക്കും. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ നിന്ന് നമ്മൾക്ക് കണ്ണാന്തുറ വരെ പോകാനുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മൾ ആ വള്ളത്തിലോട്ട് കയറിയിട്ട് നമ്മൾ ഇന്ന് ആ മടി എങ്ങനെയാണ് വളയ്ക്കുന്നത്, അതിലെങ്ങനെയാണ് മീൻ കയറുന്നത്, അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഞാനും നദിയനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പോൾ വണ്ടിയിൽ നമ്മൾ കണ്ണാന്തുറ വരെ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:15 ആയതേ ഉള്ളൂ. അപ്പോൾ 5:15 ആയപ്പോഴേക്കും നമ്മളിതാ ഇപ്പോൾ ഇറങ്ങി പിന്നെ അങ്ങോട്ട് കണ്ണാന്തുറയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ നമുക്ക് പിന്നെ അവിടെ പോയിട്ട് നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ മടി വളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. മടി വളയ്ക്കാൻ വേണ്ടി വള്ളം ഇറക്കി വിട്ട് നേരം വെളുത്ത്, അതായത് ഇരുട്ടുന്ന സമയത്താണ്, അതായത് ഇരുട്ടി തെളിഞ്ഞ് ആകാശം തെളിഞ്ഞ് വരുന്ന സമയത്തായിരുന്നു നമ്മൾ ഇറക്കി വന്നിട്ട് ഇപ്പോൾ നമ്മളെ വള്ളം കമ്പം ഇടാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. കാരണം ഫുള്ള് ഇരുട്ടായിരുന്നു, അവിടെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ സമയത്തൊരു വിശദീകരണം തരാത്തത്. കാരണം ഇപ്പം തന്നെ ഒരു 6 മണി ആവാറായി, 5:45 അടുപ്പിച്ചായപ്പോഴേക്കും നമ്മളെ വള്ളം ഇപ്പോൾ വെള്ളത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ വള്ളം ഇറക്കുന്ന രംഗമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു പ്ലെയിന് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ കരയിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരാളുടെ അടുത്ത് കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിടുക. അപ്പോൾ ഈ ഒരു തലപ്പ് ഇവിടെ നിന്ന് വലിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മടിയും കാര്യങ്ങളും, അതായത് കമ്പയും തട്ടും അതേപോലെ മടിയും നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ തട്ടും മടി നമ്മൾ പോയി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് കഴിഞ്ഞിരുന്നാൽ ഇതിൻ്റെ ഏകദേശം ഒരു പിടി നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഏതായാലും ഒരാൾ നീന്തി വരുന്നുണ്ട്. ആളുടെ അടുത്ത് നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവരുടെ ആളാണെന്ന് തോന്നുന്നത്. ഇതും കമ്പയാണ്, കമ്പ വല തന്നെയാണ് ഇതും. നമ്മൾ കടലിൻ്റെ ഒഴുക്കാണ് ഇപ്പോൾ ചോദിച്ചത്. കടലിൻ്റെ ഒഴുക്ക് അതായത് തെക്കട്ടാണ്, ചെറിയ ഒഴുക്കാണെന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ചൊറിയൊക്കെ കാണാനുണ്ട്. ചൊറി കയറി കഴിഞ്ഞ് തീർന്നാൽ പണിയാവും. അതുകൊണ്ടാണ് മടിച്ച് നിൽക്കുന്നത് ആൾക്കാരൊക്കെ. നമ്മൾ ഏതായാലും ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഗായ്സ്, അപ്പോൾ നമ്മൾ ഓടി നമ്മുടെ ആളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഇതിലെ എഞ്ചിനോട്ടിക്കാൻ ആളിപ്പുറത്തെ ഇടയ്ക്കാണ്. അപ്പോൾ ആളിനെ കയറ്റാൻ വേണ്ടിയിട്ട് വേറെ വള്ളം വന്നിട്ടുണ്ട്. ഇത് വല പോയ വള്ളമാണേ, അതായത് വലപ്പണിക്ക് പോകുന്നത്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നാടൻ ഫിഷിങ്, അതായത് വലപ്പണിയും ചൂണ്ടപ്പണിയും അതുപോലെ തന്നെ ഈ കമ്പവലയാണ് നമ്മൾ പണ്ട് മുതലേ ഉള്ള ഒരു പണി. പണ്ട് ആദ്യകാലങ്ങൾ മുതലേ ഉള്ള ഒരു പണിയാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പഴക്കത്തിൻ്റെ ആ ഒരു പുതുമ ഒന്ന് പുതുക്കാൻ വേണ്ടി നമ്മൾ പോയാണ്. അതായത് നമുക്ക് ഏതായാലും ഇപ്പോൾ നേരം വെളുത്ത് വരുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ വിഷ്വൽസ് നന്നായിട്ട് കിട്ടാൻ തുടങ്ങും. അപ്പോൾ നമ്മളിപ്പോൾ കമ്പ വിടാൻ തുടങ്ങിയിട്ടുണ്ട്. നേരെ വെളുത്ത് വരുന്നതാണ്ട അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ കുറച്ച് വിഷ്വൽസൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ റോപ്പും കൊണ്ട് ചേട്ടൻ ചാടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റോപ്പും കൊണ്ട് ചാടണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എൻഡ് അങ്ങ് കരയെ കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ എൻഡ് വിട്ട് കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ മടിയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത സൈഡിലുള്ള അതായത് 2 വള്ളങ്ങളിലായിട്ട് നമ്മൾ വലിക്കുന്നത് പോലെ, തട്ടുമടി ആ പണി ചെയ്യുന്നത് പോലെ തന്നെ ഇത് കരയിൽ നിന്ന് വലിക്കുന്നത്. അത്രയേ ഉള്ളൂ വ്യത്യാസം. പക്ഷേ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിലാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നന്നായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ശംഖുമുഖത്തിലെ ബിൽഡിംഗ് ആണിതോ കാണുന്നത്. അപ്പോൾ വള്ളം കറങ്ങിയോ? അപ്പോൾ നമ്മൾ കടലടിക്കുന്ന സൈഡിലെത്ത് ഇപ്പോൾ റോപ്പും കൊണ്ട് ചാടാൻ വേണ്ടിയിട്ട് ചേട്ടൻ റെഡിയായി. അപ്പോൾ നമ്മൾ വള്ളം കറങ്ങി കടലടിക്കുന്ന ഭാഗത്ത് നമ്മൾ വന്നു. ചേട്ടൻ ചാടി. അപ്പോൾ ചേട്ടൻ കന്നാസും കൊണ്ട് പോവുകയാണ്. ഇത് റോപ്പ് നമ്മൾ മറ്റേ എൻഡാണ്. ഈ റോപ്പ് വലിച്ചു കഴിഞ്ഞിട്ട് വേണം നമ്മൾ മടിയൊക്കെ വലിക്കാം. അപ്പോൾ ഇതൊക്കെ വലിക്കുന്നതാണ് കാണാനുള്ളത്.
ഇപ്പം നമുക്ക് ഏതായാലും ഈ തലപ്പും കൊണ്ട് നമ്മൾ കരയിലോട്ട് പോകും. ആ പോകുന്ന സമയത്ത് നമുക്ക് ഏതായാലും കാണാം. ഇപ്പം നമ്മളിപ്പോൾ ഇത് ഓരോന്നായിട്ട് ഇളക്കി കളയുന്നതാണ്. റോപ്പ് ഇതുപോലെ വളച്ച് വെച്ചിരിക്കുന്ന റോപ്പ് എടുത്ത് അവിടെ നിന്ന് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വയ്യ. എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല, കാരണം ഈ അപ്പാപ്പന്മാർ നമ്മളെ ഈ തണ്ടെടുത്ത് തുഴയാൻ വേണ്ടി ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ നേരം വെളുത്ത് വരുന്ന സമയത്ത് നമ്മൾ ഒരു അടിപൊളി ഫിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കരയിൽ നിന്ന് കടലിലോട്ട് നമ്മൾ പോവുകയാണ്. നമ്മളെ കമ്പ പോകുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. നേരെ വാ, നേരെ ഉള്ളു. മേലോട്ട് പോണ നേരെ വാ. നമ്മളിപ്പോൾ ഓടിക്കൊണ്ട് വരുന്ന സമയത്ത് തന്നെ നമ്മൾ കമ്പ പോയി അടുത്തൊരു കമ്പ വന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ തട്ടെന്ന് പറയുന്നത്, തട്ട് പോലത്തെ സാധനം, അതായത് കമ്പയുടെ മെയിൻ സാധനം വരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളം കൂടുതലാണേ. ഈ സാധനത്തിൽ നീളം കൂടുതലാണ്. നമ്മൾ സാധാരണ ഇതുപോലെയല്ല, നമുക്ക് ഇപ്പോൾ ഇത്രയും ദൂരമായി, ഇനിയും പോകാനുണ്ട് കുറേ ദൂരം. അപ്പോൾ ഇത്രയും ഇത് കഴിഞ്ഞ് ഇരുന്നാൽ പിന്നെ നമ്മൾ കമ്പ വരും, മറ്റേ ഇത് വരും. വള്ളം കണ്ട, ഈ വള്ളം നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന വള്ളമാണ്. ഒരാൾ കല്ലും ഒരാൾ മേവലയിലെ കാർക്ക് എടുത്ത് കളയുന്നുണ്ട്. കാർക്കും ഇതൊക്കെ കല്ലും കളയുന്നതെന്ന് പറഞ്ഞാൽ തട്ട് താഴെ പോകാനും അതുപോലെ തന്നെ കണ്ണി ഉടയ്ക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. നമ്മളിപ്പോൾ ക്യാമറ ഹെഡ് ബാൻഡ് എടുത്തിട്ടില്ലായിരുന്നു. ഇല്ലായിരുന്നു നമുക്ക് അവിടെ പോയി ഒന്ന് സഹായിക്കായിരുന്നു. നമ്മൾ ഈ തട്ട് കളഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. ഏതായാലും ഈ തട്ട് പിന്നെ ഇതുപോലെ ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഗൈസ് നമ്മൾ തട്ടൊക്കെ വിട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ മടി ഇറക്കേണ്ട സമയത്ത് നമ്മൾ തണ്ടിൽ അപ്പാപ്പന്മാർ തുഴയാണ്. ജോണപ്പാപ്പൻ പിന്നെ ഈ അപ്പാപ്പൻ്റെ പേരെന്തൊരു പൗലോസ്. പേരൊക്കെ മാറി പറയണ. ഒരാളൊരു പേര് പറയണത്. അപ്പോൾ രണ്ടുപേരും തുഴയാണ്. അപ്പോൾ അവിടെയും നമ്മൾ റോളൻഡും പിന്നെ ഇത് ജോയ് അപ്പാവന. ഈ അപ്പാവൻ്റെ പേരെന്തെന്ന്? ആന്റണി ജോയ്. അപ്പോൾ ഇവർ രണ്ട് അങ്കിളും കൂടെ നമ്മളെ ആ മടിയുടെ അതിന് മുമ്പുള്ള, അതായത് നമ്മൾ തട്ടുമടിയിലെ കാമാല് പോലെ തന്നെ അതിൻ്റെ വേറൊരു സെറ്റപ്പ്, അതായത് വല കൊണ്ടുണ്ടാക്കിയ ഇതാണ്. അത് കളഞ്ഞിട്ടാണ് നമ്മൾ മടി ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ മടിക്ക് വേണ്ടിയിട്ടുള്ള, മടിയുടെ അടിയിൽ പോയി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കല്ലാണ് ഇവിടെ ഇറക്കുന്നത്. അപ്പുറത്ത് കാർക്കും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ മൊത്തത്തിൽ പൊങ്ങി നിൽക്കുന്ന, മടി പൊങ്ങി നിർത്തുന്ന. അത് ഫുള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം മടി ഇറക്കണം. പിന്നെ ഇത്രയും മടിയുണ്ട്. ഇത്രയും മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടിയാണ് കൂടുതൽ വരേണ്ടത് ഇതിൽ. വള്ളം വലി മടിയൊക്കെ അപ്പോൾ പോയി കഴിഞ്ഞു. പിന്നെ അത് എൻഡിലാണ് നമ്മളെ മറ്റേ ഒരു ചെറിയൊരു കോയ പോലത്തെ സംഭവം കെട്ടിയിടുന്നത്. അപ്പോൾ നമ്മളെ കല്ലും കാര്യങ്ങളൊക്കെ കളയുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഇത് കഴിഞ്ഞ് നമ്മളിത് ഇങ്ങോട്ടായിരിക്കും നമ്മൾ ഓടുന്നത്, ഈ ഒരു സൈഡിലോട്ട്. അതായത് ഇങ്ങോട്ട് നമ്മളെ ഇപ്പോൾ ശംഖുമുഖത്ത് നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ശംഖുമുഖത്ത് നിന്ന് നമ്മൾ നേരെ വീണ്ടും കണ്ണാതുറയിൽ തന്നെ പോകും. അപ്പോൾ നമ്മൾ കണ്ട സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് നമ്മൾ കളഞ്ഞ് നമ്മളിങ്ങനെ വളഞ്ഞ് വരികയാണ്. കടലിൻ്റെ ഒഴുക്ക് അങ്ങോട്ടാണ്, അതായത് നമ്മൾ തെക്കോട്ടാണ് കടലിൻ്റെ ഒഴുക്ക്. മടി എനിക്ക് തുഴയാനും പറ്റത്തില്ലല്ലോ, കയ്യിൽ സാധനം ഇരിക്കുന്നുണ്ട്. ടി വിയിലല്ല, മൊബൈലിൽ വരും.
യൂട്യൂബിൽ വരും. കല്ല് കല്ല് കല്ല്. എനിക്ക് പൈസ ഒന്നും വന്നു തുടങ്ങിയില്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ പണിക്ക് പോണ പൈസ കിട്ടും. അവളെ തട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ തട്ട് നോക്കി. അപ്പോൾ തട്ട് ഇതൊന്ന് മാറി കഴിയുമ്പോഴേക്കും നമ്മൾ ഇഞ്ചിൻ ഇറക്കും ഉണ്ടല്ലേ. അപ്പോൾ ഇഞ്ചിൻ ഇറക്കി പിന്നെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ വീണ്ടും നമ്മൾ അതായത് നമ്മളെ മേലെ വടക്ക് വശം കരയോട്ട് പോകും. നമ്മളിപ്പോൾ ഇങ്ങനെ തന്നെ ഓടി നമ്മൾ കാണും കടലിൽ ഒഴുക്ക് നിൽക്കുന്നുണ്ട് നല്ലതുപോലെ. എങ്ങോട്ടാണെന്നൊരു പിടി കിട്ടുന്നില്ലേ. തെക്കട്ടാവുന്നതാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മൾ തട്ട് സാധാരണ കളയുന്ന പോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് തട്ട് കളയുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കമ്പ എടുത്ത് ജോയിൻ ചെയ്യുക അതിൽ. കുഴപ്പമില്ല അവനൊക്കെ എല്ലാവർക്കും ചാച്ച കളിച്ചാൽ അവനൊക്കെ കാണി. ചാച്ച കാണിച്ചോളെ കാണിച്ചോ. ഓരോ തട്ടും ഓരോ കാർക്കും കല്ലും അത് കളയണം. ആളിനെ ചുറ്റി കളയേ. നമ്മളെ ഇതൊക്കെ കളഞ്ഞ് പിന്നെ നമ്മൾ കമ്പ ഇറക്കിയാണ്. അത് പഴയതുപോലെ തന്നെ കമ്പ നമ്മൾ ഇട്ടുകൊണ്ട് പോയി. പിന്നെ നമ്മളെ പള്ളി കണ്ടടക്കുക. അതായത് നമ്മൾ മടി വള്ളം ഇറക്കി വിട്ട് അതേ സ്ഥലത്തൂടെ നമ്മൾ പോയാണ്. അപ്പോൾ അത് കുഴപ്പമില്ല. നമ്മളിത് കെട്ടി വലിക്കുന്നതെന്ന് പറയുന്നത് നമ്മളെ ഈ വിട്ടൊക്കെ സാധനമൊക്കെ ഒന്ന് നൂന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അതായത് അത് ഒന്ന് സ്ട്രെയിറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനങ്ങൾ. കാരണം നമ്മൾ വിട്ടത് മൊത്തം ഇളവിക്കണം. അതായത് ലൂസായിട്ട് കിടക്കാം. അപ്പോൾ ആ ലൂസായിട്ട് കിടക്കുന്നത് ഫുള്ള് കറങ്ങി വരാൻ വേണ്ടിയിട്ട്. കറങ്ങി വരുമ്പോഴേക്കും അത് സ്ട്രെയിറ്റ് കമ്പ പോലെ മൂന്ന് നിൽക്കും വഴിവഴിയായിട്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കര പോയിട്ട് ഞാൻ ഡീറ്റെയിലായിട്ട് പറഞ്ഞു തരാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇഞ്ചിൻ്റെ സൗണ്ടായിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളെ ഈ ഇഞ്ചിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും ആ ഒരു ഇത് കേൾക്കും. നമ്മൾ പിന്നെ ഇപ്പോൾ മൂന്ന് കഴിഞ്ഞിട്ട് നമ്മളെ കമ്പ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കമ്പ അവിടെ ഇട്ടാണ് ആ വളപ്പോടെ അങ്ങനെ എടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് മൂന്ന് വരും. പ്ലെയിൻ ആണ്. അതാ മൂന്നാമത്തെ പ്ലെയിനാണ് ഞാൻ വന്നതിന് ശേഷം പോകുന്നത്. രണ്ടെണ്ണം ഇരുട്ടത്. ഐവിലങ്കിളാ പൗലോസങ്കിളാ ഐവിൽ രണ്ട് പേരുണ്ട്. ആ ഒരേ ഒരാൾ 2 പേരുണ്ട്. അപ്പോൾ എല്ലാ അങ്കിളുമാരെയെല്ലാം പരിചയപ്പെട്ടല്ല. അപ്പോൾ നമ്മളിപ്പോൾ കരയിലോട്ട് പോയാണ്. കരയിലോട്ട് പോകുന്നത് നമ്മൾ ഈ കമ്പ നൂന്ന് കഴിയുമ്പോഴേക്കും ബാക്കിയുള്ള കമ്പ, അതായത് ഇതിൻ്റെ ബാക്കി എൻ്റെ ആണ് നമ്മൾ ഇത് കാണുന്നത്. ഇതൊക്കെ ഫുള്ള് ഇളക്കും. അപ്പോൾ നൂന്ന് കഴിഞ്ഞു. അത് സ്ട്രെയിറ്റ് നൂന്നായി. അപ്പോൾ ഇത് ഓരോ വളപ്പായിട്ട് എടുത്ത് കളയണം. അപ്പോൾ വളപ്പായിട്ട് പോയൊന്നും കുരുങ്ങിയൊന്നും പോകത്തില്ല. കുരുങ്ങി പോയാലും ഇത് തട്ടിപ്പോകും. കാരണം ഇത് കനമുള്ളതായതുകൊണ്ട് പെട്ടെന്ന് കുരുങ്ങാൻ ചാൻസ് ഇല്ല. നമ്മളെ ചെറിയ റോപ്പ് പോലെയല്ല, ഇത് കനം കൂടുതലാണ്. ജോണ പാപ്പൻ. അപ്പോൾ നമ്മളിപ്പോൾ പിനി നമുക്ക് കരയിലെത്തിയിട്ട് കാണാം. കാരണം കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല. ഇഞ്ചിൻ ഓടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിൻ ഓടിക്കാനുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ കരയിലോട്ട് പോയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അവർ കമ്പ വിട്ട് കഴിഞ്ഞു. അവരുടെ മടിയാണ് ഈ കാണുന്നത്. അത് തൂക്ക് റോപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഇങ്ങനെ ആദ്യ കമ്പ കാണുന്നു. നമുക്ക് ഏതായാലും പിന്നെ ഇവിടെ പോയി അവിടെ ഒരു സൈഡ് ആൾക്കാർ പോയി കാണുന്നുണ്ട്. അതായത് നമ്മളതോ ആ കാണുന്ന ബീച്ചിൻ്റെ ആ സൈഡിൽ ആൾക്കാർ നിന്ന് വലിക്കുകയാണ് നമ്മൾ ഒരു സൈഡ് കമ്പ. പിന്നെ ഇവിടെ നമ്മൾ കരയിൽ പോയി കഴിയുമ്പോഴേക്കും നമ്മൾ ഈ സൈഡും വലിക്കാൻ തുടങ്ങും. അപ്പോൾ 2 സൈഡും കൂടെ ഒരേ കണക്കിന് വലിച്ച്
ഈ പരന്ന് നിൽക്കുന്നതാണ് ഈ ഒരു റൗണ്ടായിട്ട് നമ്മൾ നിൽക്കുകയാണ് ഇപ്പോൾ. ഈ റൗണ്ട് നേരെ സ്ട്രെയിറ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ ആ ആൾക്കാർ ഇവിടെ വരും, പക്ഷേ ഈ നടുക്ക് വരും, അതുപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടും വരും. അപ്പോൾ നമ്മൾ വള്ളം കൊണ്ട് കരയിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് കമ്പ വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓരോന്നായിട്ട് വള്ളം ഇങ്ങോട്ട് ഉയരോട്ട് പിടിച്ച് കയറ്റാം. ഒരാൾ കമ്പ അടിയില്. അപ്പോൾ നമ്മളിപ്പോൾ കമ്പ വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കമ്പ വലിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫുള്ള് നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു സൈഡ് മാത്രമല്ലേ കാണുന്നുള്ളൂ, മറു സൈഡ് അതിൻ്റെ അങ്ങേ അറ്റത്തുണ്ട്. അപ്പോൾ ഇത് കറങ്ങി ഫുള്ള് നമ്മൾ റൗണ്ടായിട്ട് നിൽക്കുകയാണ്. റൗണ്ടായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ കരയോട് അടുക്കുന്ന അനുസരിച്ച് നമ്മൾ ഈ തട്ടും കാര്യങ്ങളും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഈ ഒരു കാണുന്ന ഒരു ഭാഗം കണ്ട, ഈ ഒരു കാണുന്ന ഭാഗം നമ്മളിപ്പോൾ കമ്പത ഇങ്ങനെ നിന്നാണ് വരുന്നത്. അതായത് കടലിനെ ഇങ്ങനെ ഇറങ്ങി നമ്മളൊരു റൗണ്ട് പോലെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റൗണ്ട് പോലെ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് കരയോട് അടുക്കുന്ന അനുസരിച്ച് നമ്മൾ ഈ രണ്ട് ടീം, അതായത് ഈ ഒരു ടീം ഇവിടെ നിന്നൊരു ടീം വലിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളെ മറി എൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വലിക്കുകയാണ്. അപ്പോൾ ഇവർ എല്ലാവരും കൂടെ ഇങ്ങോട്ടും അവരിങ്ങോട്ടും വരും, ഇവരങ്ങോട്ടും പോകും. അപ്പോൾ ഇത് രണ്ടും നെരുങ്ങി, അതായത് ചേർന്ന് വരുന്ന സമയത്താണ് നമ്മളെ ഈ മടി തട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ തട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഞാൻ ബാക്കി പറഞ്ഞുതരാം. കാരണം ഈ തട്ട് നമ്മളിപ്പോൾ മീൻ നടുക്ക്, അതായത് ഈ കടലിൻ്റെ എവിടേക്ക് കരക്കടലിലൊക്കെ മീൻ കുറച്ചൊക്കെ കാണുമല്ലോ, ആ കാണുന്ന മീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തട്ട് കാണുമ്പോഴേക്കും, അതായത് നമ്മൾ കമ്പ ഇതാ ഈ റോപ്പ് കഴിഞ്ഞതിന് ശേഷം അതിന് മുമ്പ് വിട്ട തട്ടെന്ന് പറയുന്ന സാധനം ഇങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കും. അപ്പോൾ ചങ്ങല പോലെ നിൽക്കുന്ന സാധനങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഈ ചങ്ങല പോലെ നിൽക്കുന്ന സാധനങ്ങൾ നേരെ ഒരു മീൻ കാണുമ്പോഴേക്കും ഈ ഒരു വെള്ള കളർ അല്ലെങ്കിൽ വെള്ള കളറല്ല, ഏത് കളറായിരുന്നാലും ആ ഒരു സാധനം കാണുമ്പോഴേക്കും നമ്മൾ ഈ മീനുകളൊക്കെ പേടിച്ച് നേരെ ഉള്ളോട്ട്, അതായത് ഉള്ളിലോട്ട് ഓടാൻ നോക്കുമ്പോഴേക്കും കരയിലോട്ട് വരത്തില്ല. കരയിൽ തിരയടിക്കുന്ന ഇത് കാണുമ്പോഴേക്കും തിരിച്ച് ഉള്ളോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഉള്ളോട്ട് പോകുന്ന കൂട്ടത്തിൽ നമ്മളെ മടി അവിടെ തുറന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വള്ളം പിടിക്കുകയാണ്. അയ്യോ കടൽ വന്നു. ഫുള്ള് നനഞ്ഞു. അപ്പോൾ നമ്മൾ ഈ മടി ഇങ്ങനെ തുറന്ന് നിൽക്കും. മറ്റേ ഒരു ഇതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, തട്ടുമടിയുടെ ഇതുപോലെ തന്നെ മടി റൗണ്ടായിട്ട് തുറന്ന് നിൽക്കുന്നത് ഇതിൻ്റെ എൻഡിലാണ്. അപ്പോൾ ഇതിൻ്റെ എൻഡിൽ ആ ഒരു തുറന്ന് നിൽക്കുമ്പോഴേക്കും ഈ മീനൊക്കെ നേരെ ഓടിക്കയറുന്നത് നമ്മളെ മടിക്കകത്താണ്. അപ്പം മടിക്കകത്തുനിന്ന് നമ്മൾ ഈ രണ്ട് സൈഡിൽ നിന്നും വലിച്ച് നമ്മൾ കരയിലോട്ട് വരുന്ന സമയത്ത് ഞാൻ ബാക്കിയുള്ളത് ഫുള്ള് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരാൾ, ഇതൊരു പൗലോസ് അങ്കിള് ഓരോ അപ്പാപ്പന്മാരായിട്ട് പരിചയപ്പെടുത്തിയാണ്. നമ്മൾ ഇവിടെ ഒരു ടീം വലിക്കുന്നത് പോലെ തന്നെ ഇത് വേറൊരു മടിയാണ്, നമ്മളെ മറ്റു മടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏതായാലും പിന്നെ ഇത് മടി നമ്മളെ ഇതിൻ്റെ കമ്പ കഴിഞ്ഞിട്ടുള്ള സാധനം വരും, അതായത് തട്ടെന്ന് പറയുന്ന സാധനം. ആ സാധനം വരുമ്പോഴേക്ക് ഞാൻ പിന്നെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ തട്ടും കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കല്ലും ഇതുപോലെ നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുക്കേണ്ടതായിരുന്നു. പക്ഷേ കലങ്ങല, അതായത് വെള്ളം കലങ്ങലായതുകൊണ്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ക്യാമറ വീഡിയോ എടുക്കാൻ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ക്യാമറ ഇട്ടിട്ട് നല്ലതുപോലെ ഇതിൻ്റെ വീഡിയോ ഒന്ന് നന്നായിട്ട് ചെയ്യാം. അതായത് കുറേ സ്ഥലത്തൊക്കെ ഇപ്പോഴും ഇതുപോലെ ചെയ്തു വരുന്ന ഒരു സമ്പ്രദായമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യം മുതലേ നമ്മളെ അപ്പാപ്പന്മാരുടെ കാലത്ത് തൊട്ടേ ചെയ്യുന്ന ഒരു പണിയാണ് ഇതെന്ന് പറയണത്. ഈ പണി കണ്ടിട്ടാണ് നമ്മൾ തട്ടുമടി, അതായത് വള്ളത്തിൽ നിന്ന് നമ്മൾ വലിക്കുന്ന ആ പണിയുണ്ടല്ലോ, അതൊരു തട്ടുമടി പണി ഇറങ്ങിയത്. അപ്പോൾ അതിനുശേഷം ഓരോന്നായിട്ട് ടെക്നോളജി അനുസരിച്ച് കൂടി വന്നപ്പോഴേക്കും നമുക്ക് ദോഷം വരുന്ന രീതിയിലായി. അപ്പോൾ നമുക്ക് ഏതായാലും പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ ഇവിടെ ഇത് വേറൊരു മടി വലിക്കുന്നുണ്ട്. ഇവിടെ ഇത്രയും ആൾക്കാർ ഇവിടെ നിന്ന് വലിക്കുന്നുണ്ട്. എത്ര മണി ഇതിപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിക്ക് തുടങ്ങിയതാണ് ഈ പണി. നമ്മളിപ്പോൾ 6 മണിക്ക് തുടങ്ങിയതാണ്. 6 മണിക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര മണിക്ക് അവസാനിക്കുമെന്ന് ഞാൻ പിന്നീട് ആ സമയത്ത് കാണിച്ചു തരാം. ഓരോ ആൾക്കാരായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് പോവാം. അപ്പോൾ നമ്മൾ ഓരോ ആൾക്കാർ ഇപ്പം നിരന്ന് വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു റോപ്പ് നമ്മൾ വളച്ചു വയ്ക്കുകയാണ്. കാരണം അടുത്ത ഒരു പ്രാവശ്യം നമ്മൾ വളച്ച് വിടാൻ വേണ്ടി, അതായത് വള്ളത്തിൽ വെച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് നമ്മൾ വളച്ചു വയ്ക്കുകയാണ്. ഇത് സാധാരണ നമ്മളിവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കനം കുറഞ്ഞ റോപ്പാണ്. നമ്മുടെ അവിടെ അതായത് അഞ്ചിയങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വലിയൊരു കമ്പയാണ്. ഇത് അതുപോലെ തന്നെ ഈ തട്ടുനൂലെന്ന് പറയുന്നത് നമ്മളെ ഈ ചകിരി കൊണ്ടുണ്ടാക്കിയ റോപ്പുണ്ടല്ലോ, ആ റോപ്പ് ഉണ്ടായിരുന്നു പണ്ടൊക്കെ. ഈ തട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത്, അതായത് ഈ തട്ടെന്ന് പറയുന്ന സംഭവം ചങ്ങല പോലെ ഇരിക്കത്തില്ലേ, ആ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിരുന്നത് മറ്റേ
ഒരു ചകിരി കൊണ്ട് ഉണ്ടാക്കിയ മറ്റേ റോപ്പുണ്ടല്ലോ, ആ റോപ്പിലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ സെറ്റായത് ആ സമയത്ത് മീൻ പറക. അപ്പോൾ കാര്യം നമ്മളിപ്പോൾ ഏതായാലും ഈ തട്ട് വരുന്ന സമയത്ത് നമുക്ക് എടുക്കാം. നമ്മളെ അങ്കിളാണ് എല്ലാം ഏർപ്പാടാക്കി തന്നത്. നമ്മളെ അങ്കിള് അതുപോലെ തന്നെ നമ്മൾ ചിറ്റപ്പനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വള്ളം എങ്ങനെയെങ്കിലും ഏർപ്പിച്ച് തന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് മടിയും വരുന്നതും മീൻ വിൽക്കുന്നതും അതുപോലെ തന്നെ മീൻ എങ്ങനെ കിടക്കുന്നത്, ആ ജീവനോടെ പിടയ്ക്കുന്ന മീനൊക്കെ നമ്മൾ കാണിച്ചു തരാം. കരയിലോട്ട് വലിച്ചു കയറ്റുന്ന മീൻ. ഇതൊക്കെ വലിക്കുന്നതെന്ന് പറഞ്ഞാൽ എളുപ്പ പണിയെന്ന് പറഞ്ഞിട്ട് ആരും അറിയാതൊന്നും ചെയ്യല്ലേ. ഇത് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൈയൊക്കെ പൊള്ളും. അതായത് കൈ തഴമ്പില്ലെങ്കിൽ, നമ്മളെ കൈയൊക്കെ ചെറിയ തഴമ്പുണ്ട്, തഴമ്പില്ലാതെന്നുണ്ടെങ്കിൽ അത് കൈയൊക്കെ പൊട്ടും. നമ്മളെ അനിയന്മാരൊക്കെ വന്ന് വലിക്കാറുണ്ട്. കാര്യം ഞങ്ങളൊക്കെ ആദ്യം കൊച്ചു കാലങ്ങളിൽ ഈ ഒരു പണിക്ക് വേണ്ടി, അതായത് നമ്മൾ ഈ ശനിയും ഞായറും, അതായത് സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ശനി ലീവാണ്, ശനിയാഴ്ച ലീവാണ്. ആ ശനിയാഴ്ച നമ്മൾ ഇതുപോലെ കമ്പ വളയ്ക്കാൻ വേണ്ടിയിട്ട് പോകും. നമ്മളവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നൈസ് റോപ്പല്ല, ഇത് സാധാരണ ഒത്തിരി കട്ടി കുറഞ്ഞ റോപ്പാണ്. അപ്പോൾ ഇത് നമ്മളവിടെ എന്ന് പറഞ്ഞാൽ ഒത്തിരി കട്ടി കൂടുതലുള്ള ഒരു റോപ്പാണ് നമ്മൾ അവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ വലിക്കാനൊക്കെ ആ സമയത്ത് പോകുമ്പോഴേക്കും നമുക്ക് ബാറ്റ പൈസ ആയിട്ട് കുറച്ച് പൈസയൊക്കെ കിട്ടും. ആ പൈസക്കൊക്കെ മിഠായി മേടിക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്ത ആ ഒരു പഴയ ലൈഫ്. നമ്മൾ ഇതുപോലെ തന്നെ ഈ വള്ളങ്ങളൊക്കെ പിറപ്പെടാൻ വേണ്ടി, അതായത് ഈ കടൽ വരുന്ന സമയത്ത് കണ്ടല്ലേ, അപ്പോൾ നമ്മളിവിടെ തറയാണ്, ഇത് ഇത്ര എന്തോ ആ കടൽ അടിക്കുന്നത് അതുതൊട്ട് തറയാണ്, അതായത് കുഴിയില്ല, അത്രയും ഭാഗം നമ്മൾ ഈ കടലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കടൽ അടിച്ചു വരുന്നത്. ഇതിപ്പോൾ കടലിൻ്റെ ഇതിൽ പല രീതിയിലുണ്ട്. പലരും ഇതുപോലെ വെള്ളത്തിൽ ചാടിയിട്ടാണ് പണി കിട്ടുന്നത്. കാരണം അതുകൊണ്ട് ഈ ഒരു ഭാഗത്തു നിന്ന് ഇല്ലാത്ത ഒരു ഒഴുക്ക് ഇവിടെ കാണും. അതായത് ഈ ഒരു ഭാഗം ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വന്നിട്ട് നേരെ ഉള്ളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് ഉള്ളെടുപ്പെന്നാണ് നമ്മളവിടെ പറയാറ്. അപ്പോൾ ഈ ഒരു ഉള്ളെടുപ്പിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു രക്ഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളോട്ട് തന്നെ നീന്തേണ്ടി വരും. കാരണം കടലിൻ്റെ ഒഴുക്കിന് എതിരിട്ട് നീന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കത്തില്ല. നമ്മളിപ്പോൾ ഒരു വെള്ളച്ചാട്ടമായിരുന്നാൽ ശരി, അതിനെ എതിരിട്ട് നീന്താൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളും തളരും, അതുപോലെ തന്നെ നമ്മളെ ജീവനും തന്നെ പണിയാവും. അപ്പോൾ നമ്മളെപ്പോഴും ഒന്നിൽ ഓപ്പോസിറ്റ് കര ഉണ്ടോയെന്ന് നോക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇടതോ വലതോ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ കര കിട്ടുന്ന ഭാഗത്ത് നീന്തി പിടിക്കണം. അല്ലാതെ ഒഴുക്കിന് എതിരിട്ട് ഒരിക്കലും നീന്താൻ നോക്കല്ലേ. നീന്താൻ നോക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞ് പെട്ട് ഒരുപാട് പേര് കടലിൽ കുളിക്കാൻ വന്നിട്ട് മരണപ്പെട്ടു പോയതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഏതായാലും ഈ തട്ടൊക്കെ വരുന്ന സമയത്ത് എടുക്കാം. കാരണം തട്ടും കല്ലൊക്കെ നമ്മൾ കളഞ്ഞില്ലേ, അതൊക്കെ വന്നു കഴിഞ്ഞ് നമ്മൾ മീൻ കയറ്റുന്ന സമയത്ത് എടുക്കാം, കൂടുതൽ ലെങ്ത് ആവും ഇല്ലെങ്കിൽ. അപ്പോൾ കാഴ്ച നമുക്കിപ്പോൾ കമ്പ കഴിഞ്ഞിട്ടുള്ള വല വന്നിട്ടുണ്ട്. അതായത് ഓരോ കെട്ട് വെച്ചാണ് നമ്മൾ വളച്ച് വെച്ചിരിക്കുന്നത്. അതായത് ഓരോ കെട്ടിൻ്റെ ജോയിൻറ്റ് തൊട്ട് നമ്മളിപ്പോൾ ഒരു വളപ്പ് ഒരു റോപ്പാക്കി അതുപോലെ തന്നെ അടുത്തത് വളച്ച് വയ്ക്കുന്നു. അതുപോലെ നമ്മളിപ്പോൾ ഓരോരുത്തരായിട്ട് മാറി വലിച്ചുകൊണ്ട് കൈയൊക്കെ കണ്ടില്ലേ, നൂരുന്നില്ല. നമ്മൾ വലിച്ച് ശീലിച്ചാൽ നമ്മൾ ഈ കമ്പ, അതായത് ഇതോ ആ കടലിൽ കാണാൻ പറ്റുന്ന 2 പേര് വെള്ളത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ അവർ നമ്മുടെ ഈ കല്ലുണ്ടല്ലോ, കല്ല് ഇതിൻ്റെ പുറത്തൂടെ കറക്കിയിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തൂടെ കറക്കിയിടുമ്പോഴേക്കും ഈ ഒരിത് നമ്മൾ ഇങ്ങനെ വലിച്ചു പോകുമ്പോഴേക്കും ഈ റോപ്പും ഇതൊക്കെ നമ്മൾ ചൊറിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചൊറിയും കാര്യങ്ങളല്ലേ, നമ്മൾ ഈ കരയിൽ വരുന്ന സമയത്ത് വലിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കല്ലുണ്ട് ഇതിൽ ചുറ്റിയിടുകയാണ്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ കമ്പ പോലെ ഇരിക്കും. വേണമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ഈ തട്ട് നൂല് പടർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ വള്ളത്തിൽ നിന്ന് വലിക്കുന്ന പോലെയല്ല, നമ്മൾ കരയിൽ നിന്ന് വലിക്കുമ്പോഴേക്കും ഈ ഒരു കല്ല് കണ്ടോ, ഈ ഒരു കല്ല് നമ്മൾ ചുറ്റിയിട്ടേക്കുകയാണ്. അത് കറങ്ങി അടിക്കും. ചില സമയത്താണ് അപ്പുറത്ത് നിന്ന് ഇതൊക്കെ അതുപോലെ തന്നെ കാർക്കും കാര്യങ്ങളെല്ലാം ആയിട്ട് ചുറ്റി വരുന്നുണ്ട്. നമ്മൾ മറ്റേ സൈഡാണ് ഇതോ അപ്പുറത്ത് നിന്ന് വലിക്കുന്നത്. അപ്പുറത്ത് നിന്ന് കാണുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ വള്ളം നമ്മൾ വലിച്ച് കരയിലോട് അടുക്കുന്ന അനുസരിച്ച് നമ്മൾ ഈ 2 ജോയിൻറ്റും തമ്മിൽ ചേർന്ന് വരും. അപ്പോൾ നമ്മൾ 2 പേര് വെള്ളത്തിൽ കിടപ്പുണ്ട്. 2 പേര് വെള്ളത്തിൽ കിടക്കുന്ന അവരിൽ ഒരാളാണ് ഈ കല്ലൊക്കെ നമ്മൾ ഇതിലോട്ട് ചുറ്റി ഇടുന്നത്. സൈക്കിൾ ഭയങ്കര കോമഡിയാണ്. ബാക്കിയുള്ളവരെയൊക്കെ ആയിട്ട് താറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറേ നേരം കൊണ്ട്. അപ്പോൾ പേരെന്തൊരു ഐവിൻ ഐവിൻ നമ്മളെ ഈ കാര്യങ്ങളൊക്കെ കുറച്ച് നേരം കൊണ്ട് ബാക്കിയുള്ളവരെയൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരായിട്ട് നമ്മൾ മാറി വലിച്ചിട്ട് 2 ജോയകൾ. അപ്പോൾ എല്ലാം ഇവിടെ ഭയങ്കര കോമഡിയാണ്. ഇത്ര നേരം നമ്മൾ ചിരിച്ച് മരിച്ചു. നമ്മൾ മറ്റേ ആ അന്തോണി അങ്കിളിൻ്റെ അപ്പോൾ അന്തോണി അങ്കിളിന് നേരത്തെ ഇന്ന് വെഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കാര്യവും പറഞ്ഞ് നമ്മൾ തമാശ പറഞ്ഞ് വലിച്ച് നമ്മൾ നെറ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി വലിക്കട്ടെ. പിന്നെ കുറേ നേരമായി. അപ്പോൾ വീണ്ടും കുറേ സമയം കൂടെ നിന്ന് കഴിഞ്ഞാൽ അവര് ചീത്ത വിളിക്കും. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിനെ കെട്ടഴിച്ചിട്ട് പിന്നെ നമ്മൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് അങ്ങോട്ട് കയറ്റി വലിക്കും. ഗായ്സ്, അപ്പോൾ നമ്മളെ മടി നമ്മൾ അടുത്തെത്തി കഴിഞ്ഞ് നല്ല കണ്ടില്ലേ,
നമ്മൾ അടുത്തെത്തിയപ്പോഴേക്കും 2 സൈഡും നമ്മൾ ഒരുമിച്ചായി. അപ്പോൾ ഒരുമിച്ചാവുന്നതുണ്ട്, അതേപോലെ ആ ചങ്ങല കണ്ണി പോലെ ഇരിക്കുന്നുണ്ട്. ആ ഭാഗം കഴിഞ്ഞിട്ട് നമ്മൾ അടിയിലത്തെ വല, അതായത് മറ്റേ ഒരു ചെറിയ കണ്ണിയാണ്, അതൊക്കെ നമ്മൾ വരുമ്പോഴേക്കും കാണിക്കുക. കാരണം നമ്മളിപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വലിച്ചതായപ്പോൾ ഒരു ഏകദേശം ഒരു ദോ കാണുന്ന ആ പൊന്തക്കെട്ട്, അതോ കാണുന്ന ഇപ്പോൾ 2 പേര് വെള്ളത്തിലൊന്നും വലിക്കുന്നില്ലേ, അതിൻ്റെ ശകലം കൂടെ ഉള്ളിലായിട്ട് ഒരു പൊന്തക്കെട്ട് കാണുന്നില്ല, അതാണ് അതിൻ്റെ എൻഡ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ വലിച്ച് കയറി ഒരുവിധം ആയപ്പോഴേക്കും നമ്മൾ ആ 2 ഇത് ജോയിൻ്റ് ആയിട്ടുണ്ട്. പിന്നെ കടലിലെ ഓട്ടം വടക്കോട്ടാണ്, കടലിലെ ഓട്ടം ആ വലയുടെ ഭാഗം വരുന്നുണ്ട്, അതോ കാണുന്നുണ്ട്. ആ ഭാഗം എത്തുമ്പോഴേക്കും 2 ഒരുമിച്ചാണ്. അപ്പോൾ അതുവരെ നമ്മൾ ഇങ്ങോട്ട് ഓട്ടത്തിനനുസരിച്ച് നമ്മൾ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം വലിച്ചു കഴിഞ്ഞ് നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് വന്നു കഴിഞ്ഞ്. പിന്നെ നമുക്ക് വരാനുള്ളതാണ് മറ്റേ മടി, അതായത് വലയും മടിയും. നമ്മൾ ആ വലയും മടി എത്തുന്നത് വരേക്കും നമ്മളിപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഞ്ഞു പിടിച്ചിട്ട് വലിയാണ്, നിർത്താതെയുള്ള ഒരു 2 മണിക്കൂറിൽ കൂടുതലായെന്ന് തോന്നുന്നു. എൻ്റെ കയ്യിൽ സമയം നോക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ സമയം പറഞ്ഞു തരാമായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും ആയി കാണും. നമ്മളിപ്പോൾ വലിച്ച് കയറാറായപ്പോഴേക്കും ആൾക്കാർ വന്ന് കൂടി, അതായത് ഇഷ്ടംപോലെ ആൾക്കാർ. എൻ്റെ ഒപ്പം പോയ പാമ്പിനായിട്ട് തല്ലിക്കൊല്ലുന്നു. ആ ജോയിൻ്റ് ചെയ്യിപ്പിച്ചിട്ട് മറ്റേത് മടി കൂട്ടിക്കെട്ടും, ഇല്ലെങ്കിൽ മീനൊക്കെ തിരിച്ചിറങ്ങിയാലോ എന്നും കരുതിയിട്ട് നമ്മൾ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഒരു പണി നടക്കുന്നുണ്ട്. ഞാൻ ഏതായാലും അവിടെ പോയി ഒന്ന് കാണിക്കാം. അങ്ങോട്ട് പോകുന്നത് കുറച്ച് ഡേഞ്ചറാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കല്ല് വന്ന് അടിച്ച് തന്നാൽ നമുക്ക് പണി കിട്ടും. അത് നീലച്ചൊറിയുണ്ടാകും, തട്ടിൽ ഉടക്കി കിടക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു കൂട്ടം ആൾക്കാർ മടീനെ 2 ജോയിൻ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്. ഇത് ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ തറയാണെന്ന് പറഞ്ഞില്ല, അത് നിൽക്കുന്നതാണ്. അപ്പോൾ പകുതിയോളം മാത്രമേ വെള്ളം കാണത്തുള്ളൂ. നമ്മൾ എത്ര പേരെ നോക്കിയേ, എണ്ണിയെടുക്കാൻ പറ്റാത്തത്ര ആൾ നിൽക്കുക. ഇപ്പോൾ നമ്മൾ വലിച്ച സമയത്ത് ആളില്ലായിരുന്നു. പകുതിയിൽ, അതായത് ഈ മടി കയറുന്ന സമയമാകുമ്പോഴേക്കും പുറത്തുനിന്നുള്ള ആൾക്കാർ കറിക്ക് മീൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വലിക്കാൻ വേണ്ടി വരും. അപ്പോൾ അവർക്ക് കറിക്ക് മീൻ മാത്രം കിട്ടിയാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ട് അവസാനം എത്തുമ്പോഴേക്കും വലിക്കാൻ വേണ്ടി വരും. അതാണ്ടില്ലേ അപ്പോൾ നമ്മൾ വല എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വലിയ വല, നമ്മൾ സാധാരണ പരുത്ത വല, അതായത് വരിമീൻ്റെ ഒക്കെ യൂസ് ചെയ്യുന്ന അതുപോലത്തെ ഒരു വലക്കണ്ണിയാണ് ഇത് കാണുന്നത്. വരിമീൻ്റെ വലിയ ചൂരയ്ക്ക്, കേരച്ചൂരയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന. അപ്പോൾ നമ്മളെ കൊണ്ട് പോവുകയാണ്, ഓട്ടം നിൽക്കുകയാണ്. അതായത് കടലിൻ്റെ ഓട്ടം, അതായത് കരയിലാവുമ്പോഴാണ് ഓട്ടം വരുന്നത്. ഒഴുക്കെന്ന് പറയണത് ഉള്ളിലാണ്. അപ്പോൾ നമ്മളെ മീനുമായിട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. മീനാണോ ചൊറിയാണോന്ന് അറിയാൻ വയ്യ. പിന്നെ കര വന്നിരിക്കുമ്പോൾ നമുക്ക് കാണാം. കടലടിച്ച് കൊണ്ടുപോകുന്നതിനെയാണ് നമ്മൾ ഈ ഓട്ടം എന്നൊക്കെ പറയുന്നത്. കടലിലെ ഒഴുക്കെന്ന് പറയുന്നത് ഉള്ളിലാണ്. ഇപ്പം നമ്മളെ മടി എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം മടി നമ്മളെ കൂട്ടിക്കെട്ടാൻ പോവുകയാണ്. അതിൻ്റെ റോപ്പാണ് നമ്മളിപ്പോൾ എടുത്തത്. ഒരു കമ്പ, അതായത് നമ്മൾ വലിച്ചുകൊണ്ട് നിന്ന കമ്പയിൽ അതിപ്പോൾ എടുത്തിട്ട് അവിടെ കൂട്ടിക്കെട്ടുകയാണ്. ഈ മടിയിലാണ് നമ്മളെ മീനുള്ളത്. മടിയിൽ എൻ്റെ അങ്ങായിരിക്കും മറ്റേ ഒരു റൗണ്ട് കാണും, ഒരു കലങ്ങൽ പോലെ കാണുന്നുണ്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. അതാണ് മടിയുടെ എൻഡ്, അതായത് മീനൊക്കെ പോയി ആ മൂട്ടിൽ പോയി കിടക്കും. എൻ്റെ പൊന്നോതോ, ഇത് തുറന്നിരിക്കുന്ന ചൊറിയും ഉണ്ട് ഗൈസ്. പെട്ടു നമ്മൾ. കാണുന്നത് അവിടെയാണ് നമ്മളെ മടി കിടക്കുന്നത് മീനുമായിട്ട്. മീനും ചൊറിയുണ്ട്, ചൊറി ഇഷ്ടം പോലെ ഉണ്ട്. ആ ചമ്മോ, എത്ര നോക്കിയേ, ചൊറിയാണ് കൂടുതൽ ഗായ്സ്. നമ്മൾ പെട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ മീനിനേക്കാൾ ചൊറിയാണല്ലോ ഈശ്വര കൂടുതൽ. അതല്ലേ മീനിൻ്റെ സ്മെല്ലടിക്കുന്നുണ്ട് ചേട്ടാ. മീനിൻ്റെ സ്മെല്ലാണോ ചൊറിയുടെ സ്മെല്ലാണോ എന്നൊരു പിടി കിട്ടുന്നില്ല. പക്ഷെ മീനിൻ്റെ സ്മെല്ലാണ് ഇപ്പോൾ അടിച്ചത്. അതായത് നമ്മൾ മീനും ഉണ്ട് ചൊറിയും ഉണ്ട്, രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമുക്ക് കയറി. ഏതാണ്ട് ഇവിടെ കിടക്കുന്നത് നമ്മളെ മടി. ആ മടി ആ കിടക്കുന്ന സ്ഥലത്തുണ്ട ഒരു മല പോലെ കണ്ട വെള്ളം പോകുന്നതാണ്ട, അത് മീനും ചൊറിയായിട്ട് കയറിയതാണ്. മത്സര വലി കിടക്കുകയാണ്. ഈ സമയങ്ങളിലാണ് നമ്മൾ മത്സര വലി കാണാനുണ്ട്. സൗണ്ട് വെച്ച് തമ്മിൽ വഴക്ക് വരെ പറഞ്ഞ് വലിക്കും ഈ സമയങ്ങളിൽ. എന്താ വലിച്ചുകൊണ്ട് പോകണണ്ട, കടലിൻ്റെ ഓട്ടത്തിനാണ് നമ്മൾ വലിച്ചുകൊണ്ട് പോകണം. തിരിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ്. എത്ര പേര് വലിക്കണമെന്ന് നിങ്ങൾ കാണിച്ചു. അടുത്ത കമ്പൈൻ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം
ഒരുവിധം വലിച്ച് നമ്മളൊരു മുന്നേറുന്ന സമയത്ത്, അതായത് ഈ മടിയും വലയും നമ്മൾ വള്ളത്തിൽ കയറുന്ന സമയത്താണ് നമ്മൾ പിന്നെ ഇത് തിരിച്ചെടുക്കുന്നത്. കാരണം അകത്തായിരിക്കും മീൻ കിടക്കുന്നത്. അപ്പോൾ ഇത് വലിച്ചെടുക്കുന്ന ഒരുപാട് പ്രോസസ്സുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ലെങ്ത് കാണിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ വലിച്ചുകൊണ്ട് കഷ്ടപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കിടന്ന് ഉരുളിയാണ് നമ്മൾ അന്തോണി അങ്കിൾ. മീനും ചൊറിയായിട്ടാണ് കയറിയത്. അതാണ് ഇത്രത്തോളം പാട് കൊടുത്തത്. കാരണം ഈ ഒഴുക്ക് നിൽക്കുന്നതുകൊണ്ട്, ഒഴുക്കല്ല ഓട്ടം നിൽക്കുന്നതുകൊണ്ട് കണ്ടില്ലേ, മീനും ചൊറിയായിട്ട് നിൽക്കുന്നുണ്ടോ. ചെറിയ മീനാണ്, വലിയ മീനൊന്നും കാണാനില്ല. അവിടെ പോയി നിൽക്കും മീനൊക്കെ. ചൊറിയാണ് ഗായ്സ് കൂടുതൽ. എത്രയധികം പാട് കൊടുക്കുന്നത് കണ്ടല്ലേ, എത്ര അത്തിക്ക് വലിക്കുകയാണെന്ന് നോക്കിയാൽ. മീൻ പിടയ്ക്കുന്നതാണ് കാണുന്നത്. ചൊറി ഇഷ്ടം പോലെ ഉണ്ട്. മടി ഇവിടെ എടുത്ത് വലിച്ച് തീർത്തിട്ടുണ്ട്. ഇനി ഇതും കരയിലോട്ട് കയറ്റണം. അന്ന് ഫുള്ള് അങ്ങോട്ട് കയറ്റണം. വലിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് പാടം നോക്കി. അമ്മോ, മീനൊക്കെ ഓടുന്നുണ്ട്. ഒരുപാടില്ലെന്ന് തോന്നുന്നു. ചൊറിയാണ് കൂടുതൽ. അതല്ലേ 2-3 സ്ഥലത്തായിട്ടിട്ട് നമ്മൾ ചൊറീനെ മുറിപ്പെടുത്തിട്ട് വലിക്കുകയാണ്. റോപ്പ് കറക്കിയിട്ട് വലിക്കുകയാണ്. ആ റോപ്പ് ഇത്രയും ചൊറിയാറ് നമ്മളെ കഷ്ടപ്പെടുത്തിയാണ്. നമ്മളപ്പോൾ മീൻ കുറഞ്ഞ മീനാണ്, ചൊറിയാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ ഈ മടി ഇത് ഈ റോപ്പിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി പോവുകയാണ്. എത്രത്തോളം മീനുണ്ടെന്ന് നോക്കിയേ. മടി കയറുന്നില്ല, വലിച്ചിട്ട് കയറുന്നില്ല, അത്രത്തോളം ചൊറിയിക്കുക. ഉണ്ടല്ലോ നമ്മൾ കൊഴിയാളെ, അതായത് ചെമ്പാനെന്നൊക്കെ പറയുന്ന ആ മീനാണ്. ചമ്മോ നോക്കിയേ, ഉണ്ടോ മീനും ചൊറിയായിട്ട്. നമുക്ക് പണിയായി ഗായ്സ്. നമ്മളിന്ന് കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി. ഉണ്ടല്ലേ, ഒരു മല പോലെ ഉണ്ട്. നമ്മളത് കീറിക്കളയാൻ പോവുകയാണ്. ഇത്രയും വലിച്ചു കയറ്റാൻ പറ്റത്തില്ല, ചൊറിയാണ് കൂടുതൽ. മീനായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കയറ്റായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഗൈസ്. ഏതായാലും ഇത് ഒരുപാട് നേരത്തെ പണിയുണ്ട്. ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ച് കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. നമുക്ക് 5 പൈസ കിട്ടില്ലെന്ന് മനസ്സിലായി. നമുക്ക് ഗൈസിന് നമുക്ക് ഏതായാലും ഉള്ള ജോലിയെങ്കിലും തീർത്തു കൊടുത്തിട്ട് നമുക്ക് പോവാം. വന്ന കാര്യം ഒരു വീഡിയോയിൽ കിട്ടിയതായിരുന്നു. ഇത് ഇടണോ വേണ്ടതെന്ന് തന്നെ ഞാൻ ആലോചിക്കുകയാണ് ഇപ്പോൾ. കാരണം ഇത്രമാത്രം ചൊറിയാണ് കയറിയത്. മീൻ കയറിയതാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ. വലിച്ചു ഈ തൊപ്പോടെ വലിച്ചു പിടിച്ചോ. ഇത് എന്താടാ?
അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഏകദേശം ചൊറിയൊക്കെ കളഞ്ഞ് പിന്നെ കുറച്ച് ചൊറിയും മീനായിട്ട്, അതായത് ചൊറിയ മീനായിട്ടാണ് കളഞ്ഞത്. ചൊറി കൂടുതലായതുകൊണ്ട് ഇത് കൈയൊക്കെ തടുത്തായി, അതായത് മടിയൊക്കെ ഉരഞ്ഞതാണ്. മടി നമ്മൾ വലിച്ചപ്പോഴേക്കും ഉരഞ്ഞ് കയ്യിൽ നിൽക്കാതെയൊക്കെ വന്ന് ഉരഞ്ഞു പോയി. അപ്പോൾ അതായിപ്പോൾ ഈ ചൊറീനെയും മീനിനെ ആയിട്ട് നമ്മൾ വലിച്ചെടുക്കുകയാണ് തിരിച്ച്. അപ്പോൾ നമ്മൾ ഇത് ഫുള്ള് വലിച്ചെടുത്തിട്ട് പിന്നെ ഇവർക്ക് ജോലി തീരത്തുള്ളൂ. നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ഫുള്ള് നമുക്ക് തീർത്താൽ, അതായത് ഈ ചൊറി കാര്യങ്ങളൊക്കെ കളഞ്ഞ് വേണ്ടില്ലേ ട്രെയിൻ പോലെ ഓടിച്ചിട്ടുണ്ട് നമ്മൾ കളപ്പുറത്ത്. പിന്നെ ഇതൊക്കെ ഒന്ന് കോരി കളഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള കുറച്ച് മീനെ കാണത്തുള്ളൂ. ആ കുറച്ച് മീനെ എടുത്തിട്ട് വേണം നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത പ്രാവശ്യം വളയ്ക്കാൻ ചാൻസ് ഇല്ല, കാരണം ഇത്രയും ചൊറി കിടക്കുന്ന അടുത്ത് വീണ്ടും കൊണ്ട് വളച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയാവും. അതുകൊണ്ട് പിന്നെ ഒരു വളപ്പ് കാണത്തില്ല. അപ്പോൾ ആവശ്യം നമ്മളിപ്പോൾ ഇത് ജോയിൻ്റ് ആയിട്ടിരുന്നില്ലേ, തട്ടും ഈ ഒരു മടിയിൽ നിന്നും തട്ടും അത് സെപ്പറേറ്റ് ഊരിയെടുക്കുകയാണ് റോപ്പ്. അതായത് മടി മാത്രമായിട്ട് സെപ്പറേറ്റ് ഊരിയെടുത്തിട്ട് നമ്മൾ ഈ മീൻ എടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം ഇത് ഫുള്ള് റോപ്പായിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റോപ്പാണ് നമ്മൾ ഇതിൻ്റെ ഇടയിൽ ജോയിൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ മടി തുറന്നു കഴിഞ്ഞാൽ മടി വേറെ ആയിട്ട് വരും, ഇത് തട്ട് വേറെ ആയിട്ട് വരും. അപ്പോൾ രണ്ട് ജോയിൻ്റ് ഉള്ള സംഭവം റെഡിയാക്കി ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ അതിപ്പോൾ തിരിച്ചെടുത്താണ്ട നമ്മളെ തട്ടിപ്പോൾ വേറെയായി. അപ്പോൾ ഇത് ഫുള്ള് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മടി മാത്രമേ കാണത്തുള്ളൂ. നമ്മൾ വലിച്ചെടുത്ത് വന്നത് അപ്പോൾ ഈ ഒരു റോപ്പിലാണ് നമ്മൾ നിന്നത് ഇത്രയും ഫുള്ള്. ആ മേവലയും അവിടെ കെട്ടിയ ആ ഒരു മേവലയുടെ റോപ്പും അഴിച്ചിട്ടെടുത്തിട്ട് പിന്നെ ആ ഒരു സ്ഥലത്ത് ഫുള്ളും അതുപോലെ തന്നെ സെയിം ഇതേപോലെ തന്നെ പിരിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ആൾക്കാർ നിൽക്കുന്നുണ്ട്, മുതിർന്നവരൊക്കെ നിൽക്കുന്ന അവർ ഫുള്ള് ഇത് തിരിച്ചെടുത്തിട്ട് വേണം അതിൻ്റെ അകത്തുള്ള മീനൊക്കെ നമ്മൾ തന്നെ എടുക്കുന്നത്. മാറിക്കോട്ടെ. അപ്പോൾ ഇനി ഈ ഒരു ജോലിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മീൻ എത്ര ഉണ്ടെന്ന് നമുക്ക് കാണിച്ചു തരാം. മീനൊന്നും കാണത്തില്ല, ഇത്രത്തോളം ചൊറിയാണ് കയറിയത്. കരിഞ്ചൊറി കയറി നമ്മൾ ചത്ത്. അത് നോക്കിയേ, കളപ്പുറം ഫുള്ളും ചൊറിയായിട്ട് തന്നെ കിടക്കുന്നത്. ഇത് പകുതിയല്ല 1/4% മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വെള്ളത്തിൽ തന്നെ പോയി. അത് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കരയിൽ തന്നെ അടിച്ചു കയറും. അപ്പം മീൻ മേടിക്കാൻ വേണ്ട ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, വളമാമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ തന്നെ എടുക്കുകയാണ്. കണ്ടില്ലേ, മടി മാത്രം വേറെ കണ്ട, ഞാൻ പറഞ്ഞില്ലേ ആ മടി വേറെ സെപ്പറേറ്റ് ആയി, തട്ട് വേറെ സെപ്പറേറ്റ് ആയി. അപ്പോൾ ഇത് രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് അവർ തന്നെ എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരിച്ചെടുക്കുക എങ്ങനെ പറഞ്ഞു തരുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് ഫുള്ളും അങ്ങനെ പളർത്തിയെടുത്തിട്ട് നമ്മളിവിടെ തന്നെ എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ മൊത്തം വിരിച്ചെടുത്തിട്ട് ഈ ഒരു സാധനം ഫുള്ളെടുത്ത് കളയും, ചൊറിയും കാര്യങ്ങളൊക്കെ. നമ്മൾ നേരത്തെ അവിടെ കീറിയാണ് കളഞ്ഞത്. ഒരു പൂല കിടപ്പുണ്ട്, പൂലായ ക്ലാത്തിയാണെന്ന് അവിടെ തുറന്നു വരും. ആ ഭാഗം നോക്കണേ, ആ ഭാഗം കണ്ട തുറന്നു വരുന്ന കണ്ട അടാ തുറന്നു. ചൊറിയൊക്കെ എടുത്ത് കളയാണ്. മടി തന്നുന്നതാണ്. പല ഓരോ ആൾക്കാരായിട്ട് വട്ടത്തിൽ നിന്ന് തന്നെ തന്നു, ഈ ഒരു റൗണ്ടായിട്ട് തന്നെ നിന്ന് തന്നു. അപ്പോൾ നമ്മൾ ഈ മടിയിലെ നടുക്ക് അങ്ങ് അറ്റത്തെത്തി വരുമ്പോൾ ചൊറി മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചൊറി കാര്യങ്ങളാണ് ഇതിപ്പോൾ കാണുന്നത്. നമുക്ക് ഇത് വാരി കളയും, വേറെ പണിയൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെ തിരയാറുമ്പോഴേക്ക് നമുക്കാണ് പണി കിട്ടുന്നത്. മീൻ ഇതിൻ്റെ കൂടെയൊക്കെ പോവും, അതാണ് സീൻ. ചൊറിക്ക് ഒരു ഒഴിവും ഇല്ലല്ലോ ഈശ്വര. നമ്മളെ കടലിലെ ഒഴുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത്
കടലിൻ്റെ ഒഴുക്ക് ഏതെങ്കിലും ഒരു വശത്തായിരുന്നെന്നുണ്ടെങ്കിൽ ഈ ചൊറി ആ വശത്തോട്ട് പോയേനെ. പക്ഷേ ഇപ്പോൾ നമ്മൾ കടലിൻ്റെ ഒഴുക്കെന്ന് പറയുന്നത് അതായത് ഒന്നിൽ തെക്കോട്ട് ഓടുന്നു ഒരു ദിവസം. ഇപ്പോൾ അതായത് ഇന്ന് നമ്മൾ തെക്കോട്ടാണ് ഈ ഒഴുക്കെങ്കിൽ പിറ്റേന്ന് അതായത് 2 ദിവസം കഴിഞ്ഞിട്ട് നേരെ വടക്കോട്ടായിരിക്കും. അപ്പോൾ വടക്കോട്ടും തെക്കോട്ടും കിടന്ന് ഓടി കിടക്കണതുകൊണ്ടാണ് ഈ ചൊറി പോവാതെ തന്നെ കിടക്കുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ വരേണ്ടതല്ല, ഇത് മുമ്പ് വരേണ്ടതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കാം ഗായ്സ്. നമുക്ക് ഗായ്സ് അപ്പോൾ നമ്മളെ ജെല്ലി ഫിഷിൻ്റെ വേറൊരു ടൈപ്പാണ് ഈ ഒരു ചൊറി. നമ്മൾ 2 ടൈപ്പ് കാണിച്ച് 2 അല്ല 3 ടൈപ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. 3 അല്ല 4 ടൈപ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ ടൈപ്പാണ് ഈ ഒരു സാധനം. അപ്പോൾ കരിപ്പെട്ടി ചൊറി എന്നാൽ ഇതിൻ്റെ പേര് ഇത് നിൽക്കുന്നതാണ്. ഇത് സാധാരണ നമ്മൾ കായലിലും മറ്റെല്ലാം കാണുന്ന ഒരു ചൊറിയാണിത്. ഇതുപോലെ തന്നെ ഇതിൻ്റെ വെള്ള കളറും ഉണ്ട്. അപ്പോൾ അല്ലാതെ പിന്നെ മിനിയും ഉണ്ട് ചൊറി പല ടൈപ്പിനുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും അപ്പോൾ ഗായ്സ് നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കാരണം പിന്നെ നമ്മൾ കൂടുതൽ വിവരമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും മീൻ കിട്ടുന്ന സമയങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കാം. പക്ഷേ നമ്മൾ ഇന്ന് മീൻ കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ മീൻ കിട്ടിയില്ല. മീൻ കിട്ടാത്തത് നമ്മൾ തെറ്റല്ലല്ലോ. നമ്മൾ ഈ കടലിൽ ഇപ്പോൾ ചൊറി വന്നതുകൊണ്ട് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഏതായാലും ഇത്ര അധികം പാടുപെട്ടിട്ട് നമുക്ക് ആകെ കിട്ടിയ സമ്പാദ്യമൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോനെ കുറിച്ചുള്ള വിലയിരുത്തലുകൾ നിങ്ങൾ കമൻറ്റായിട്ട് തരുക. നമ്മൾ അതിന് റിപ്ലൈ ഞാൻ അടുത്തൊരു വീഡിയോ അല്ലെങ്കിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ സാധാരണ 2 ദിവസത്തിൽ വീഡിയോ ഇടുന്നതായിരുന്നു. പിന്നെ ക്യാമറ കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആവുന്നത്. നമുക്ക് ഏകദേശം സീ ഫിഷിങ് ഒരുപാട് ചെയ്യാനുള്ളതാണ്. നമുക്കിപ്പോൾ കരയിലത്തെ ജോലി ചെയ്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ കംപ്ലൈൻ്റ് ആയിട്ട് ശരിയാക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ആ ശരിയാക്കാൻ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ശരിയാക്കാൻ കൊടുത്തുനിന്ന് അത് വാങ്ങിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. നമുക്ക് അതുവരെ നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങനെയുള്ള ചെറിയ ഫിഷിങ്ങൊക്കെ നമുക്ക് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഗായ്സ് നമ്മൾ ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ ഗായ്സ് നമ്മളിപ്പോൾ ചിറ്റപ്പൻ്റെ അടുത്തും അതുപോലെ തന്നെ നമ്മളെ വള്ളത്തിൽ അതായത് ഈ വള്ളത്തിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ഏൽപ്പിച്ച അന്തോണി അങ്കിളിൻ്റെ അടുത്ത് നമ്മൾ ചാറ്റ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ നാളെ പോട്ട്. അപ്പോൾ ഞങ്ങൾ ഓക്കെ നമ്മൾ വള്ളം വണ്ടിയിൽ വലിച്ച് കയറ്റിയിട്ടുണ്ട്. വാ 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 ഈ വന്ന നേരം തൊട്ട് നമ്മളിവിടെ താറ്റയാണ്. ആളുടെ മുഖം നോക്കി വെച്ചോ. അറിയാവുന്നവരൊക്കെ പറയാം, കമൻറ്റ് ചെയ്തേക്കണേ. ഇത് പൗലോസല്ലേ? വാ ഹെർമിനെ പോവാം. ഐ വിൽ ഞാൻ കേട്ടു ഏത് ഇതാ സുനാമിയെ